എല്ലാ ദിവസവും രാവിലെ എഴുന്നേൽക്കുമ്പോൾ വിട്ടുമാറാത്ത തുമ്മൽ, അതിൻ്റെ ഒപ്പം കണ്ണ് ചൊറിയുക, ചെവി ചൊറിയുക, തൊണ്ട ചൊറിയുക. മിക്കവർക്കും ഇത് വരുന്ന രാവിലെ എഴുന്നേറ്റ് ഒന്ന് കുളിച്ചിട്ടായിരിക്കും, അല്ലെങ്കിൽ ഒന്ന് മുഖം കഴുകി കഴിഞ്ഞിട്ടായിരിക്കും. അപ്പം ഇങ്ങനെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് അതിൻ്റെ ഇന്റൻസിറ്റി കുറയ്ക്കാൻ, അല്ലെങ്കിൽ ആ ബുദ്ധിമുട്ടൊന്ന് കുറച്ചെടുക്കാനായിട്ട് നമുക്ക് ചെയ്യാവുന്ന രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഒന്നാമതായിട്ട് ഞാൻ പറഞ്ഞതുപോലെ പലർക്കും രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞ് മിക്കവർക്കും ഒന്ന് മുഖം കഴുകുമ്പോഴായിരിക്കും ഇതുപോലെ തുമ്മൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ കുറച്ച് വെള്ളം ചൂടാക്കിയിട്ട് ചെറു ചൂടോടെ ആദ്യമേ തന്നെ മുഖം ആ ചൂടുവെള്ളത്തിൽ ഒന്ന് കഴുകുക. എന്നിട്ട് നമ്മൾ ഇതുപോലെ പല്ല് തേക്കാനോ അങ്ങനെയുള്ള ബാക്കിയുള്ള കാര്യങ്ങൾക്ക് പോകും. അങ്ങനെ ചെയ്താൽ തന്നെ നമുക്ക് രാവിലെ ഇതുപോലെ വിട്ടുമാറാതെ നിൽക്കുന്ന തുമ്മലിന്റെ ഇന്റൻസിറ്റി നല്ല രീതിയിൽ കുറച്ചു കൊണ്ടുവരാനായിട്ട് പറ്റും. രണ്ടാമതായിട്ട് ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ്, നമ്മൾ ഇതുപോലെ കുളിക്കാൻ പോകുമ്പോൾ, മിക്കവർക്കും ഇതുപോലെ കുളിച്ച് കഴിഞ്ഞ് തുമ്മൽ വരുന്നവർക്ക് ചെയ്യാവുന്ന ഒരു കാര്യമാണ്, കുളിക്കാൻ പോകുമ്പോൾ കുളിക്കുന്നതിന് മുമ്പ് തന്നെ നമുക്ക് കുറച്ച് വെള്ളം വായിൽ കവക്കൊണ്ടിട്ട് എന്നിട്ട് കുളിക്കാനായിട്ട് ശ്രമിക്കുക. വെള്ളം വായിലുള്ളപ്പോൾ തന്നെ കുളിക്കാനായിട്ട് ശ്രമിക്കുക. എന്നിട്ട് കുളിച്ച് കഴിഞ്ഞ് തുപ്പിക്കളയും. ഇല്ല അത്രയും നേരം പിടിച്ചു നിൽക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ അത് ഇതിൻ്റെ ഇടയ്ക്ക് തുപ്പിക്കളയാൻ കുഴപ്പമില്ല. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നമുക്കറിയാം ഇത് രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഇതുപോലെ കുളിച്ച് കഴിഞ്ഞിട്ട് ഇതുപോലെ തുമ്മൽ വരാനുള്ള കാരണം ടെമ്പറേച്ചർ വേരിയേഷനാണ്. ചൂടിൽ നിന്ന് തണുപ്പിലേക്ക് പോകുമ്പോഴും തണുപ്പിൽ നിന്ന് ചൂടിലേക്ക് പോകുമ്പോഴും ഉണ്ടാകുന്ന ഒരു അവസ്ഥയാണ്. അതിനെ നമുക്ക് വാസോമോട്ടർ റൈനൈറ്റിസ് എന്ന് പറഞ്ഞൊരു അലർജിക് രോഗമാണ് ഇതിന് കാരണം. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ടെമ്പറേച്ചർ വേരിയേഷൻ ഒന്ന് കൺട്രോൾ ചെയ്ത് നിർത്താൻ തന്നെ നമ്മൾ ഇതുപോലെ വായിൽ വെള്ളം കവക്കൊണ്ടിട്ട് നമ്മൾ കുളിക്കുകയാണെങ്കിൽ നമുക്ക് ആ ടെമ്പറേച്ചർ വേരിയേഷൻ മൂലം ഉണ്ടാകുന്ന ഇതുപോലുള്ള വിട്ടുമാറാത്ത തുമ്മലൊക്കെ മാറ്റിയെടുക്കാനായിട്ട് പറ്റും.